വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടോക്ക് ഫോർ യു. ഐ എം ശ്രീ ജയജയം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ എക്സ്പെരിമെൻറ്റുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇഡ്ഡലി എക്സ്പെരിമെൻ്റാണിത്. അപ്പോൾ നമ്മൾ വൈകുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെൻ്റാണ്. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷനായി മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാതെ ഇരുന്നത് ഞാൻ വീട്ടിലല്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിലല്ല ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഒപ്പിച്ച് ഈ എക്സ്പെരിമെൻ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഒപ്പിച്ച് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെൻ്റിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ എന്താണ് ഈ സംഭവങ്ങളിലൊക്കെ അറിയണ്ടേ? നമ്മൾ ഒരു പോയ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ ആറ് ലായനികൾ ഒഴിച്ചതാണിത്. അപ്പോൾ എന്താണ് ലായനികൾ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഏറ്റവും ഫസ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് മണ്ണെണ്ണയാണ്. പിന്നീട് രണ്ടാമത്തെ എടുത്തിരിക്കുന്നത് കളറൊഴിച്ച ജലമാണ്. എന്താ ഞാൻ ഈ കളറൊഴിച്ച ജലം എടുക്കുന്നത് എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൂന്നാമത് എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിൽ കറുപ്പ് കളർ ചേർത്തതാണ്. പിന്നെ നാലാമതായിട്ട് നമ്മൾ എടുത്തത് നല്ലെണ്ണയാണ്. പിന്നെ ഇത് നമ്മൾ ഈ കുട്ടികൾക്ക് ജലദോഷത്തിനൊക്കെ കൊടുക്കുന്ന ഇത് ജെല്ലുമാണ്. കുട്ടികൾക്ക് ജലദോഷത്തിന് ഇത് കൊടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തേനാണ്. അപ്പോൾ നമുക്ക് എക്സ്പെരിമെൻ്റ് അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനെല്ലാം പുറമെ നമുക്ക് രണ്ട് സാധനം കൂടി ആവശ്യമുണ്ട്. ഇതുപോലെ ബ്യൂററ്റ്, ഇതാണ് നമ്മുടെ മെയിൻ സാധനം ഈ എക്സ്പെരിമെൻറ്റിൽ. പിന്നെ നമ്മൾ ഒരു സിറിഞ്ചും എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ബ്യൂറത്തിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് സാധാ പ്ലാസ്റ്റിക് കുപ്പിയിൽ ചെയ്ത് നോക്കാം. ഞാൻ സയൻറ്റിഫിക്കായ രീതിയിൽ ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സ്പെരിമെൻറ്റ് നല്ലോണം തിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം മണ്ണെണ്ണവും ജലവും ഈ ബ്യൂറത്തിൽ ഒഴിച്ച് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ ഈ സിറിഞ്ചിൽ മണ്ണെണ്ണ എടുക്കുകയാണ്. ഇപ്പം ഞാൻ എന്തിനാണ് ഇവിടെ സിറിഞ്ച് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഇതിൽ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ കൃത്യമായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്യൂറത്തിന് ഇത് പൂട്ടിനൊന്ന് ഉറപ്പ് വരുത്തണം. എന്നോട് പൂട്ടാൻ വിട്ടുവരുന്നു. പൂട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. മണ്ണെണ്ണ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ച് ഫസ്റ്റ് ഒഴിച്ചപ്പോൾ നമ്മുടെ ബ്യൂറത്തിൻ്റെ ടാപ്പ് പൂട്ടാൻ വന്നായിരുന്നു, അതുകൊണ്ട് കുറച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ബ്യൂറത്തിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കളർ ചേർത്ത് ചെല്ലുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ഈ താഴെയുള്ള മണ്ണെണ്ണ മുകളിലേക്കും മുകളിലുള്ള ജലം താഴേക്കും പോകുന്നത്. അപ്പോൾ കണ്ടോ, നമ്മുടെ താഴെയുള്ള മണ്ണെണ്ണ പൂർണ്ണമായും മുകളിലേക്ക് എത്തിയിട്ടുണ്ട്, അതുപോലെ മുകളിലുള്ള ജലം താഴേക്കും എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ജലത്തിന് സാന്ദ്രത കൂടുതലാണ്, അതുപോലെ മണ്ണെണ്ണയ്ക്ക് സാന്ദ്രത കുറവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു കൈയിൽ നിങ്ങൾ ഭാരം കൂടിയതും മറ്റേ കൈയിൽ ഭാരം കുറഞ്ഞ ഒരു സാധനം പിടിച്ചാൽ ഭാരം കൂടിയ ഭാഗത്ത് ഒരുപാട് കൊടുക്കേണ്ടി വരും, ശക്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ശക്തി കൂടിയത് താഴേക്കും ശക്തി കുറഞ്ഞതും മുകളിലേക്കും പോയതാണിത്. അപ്പോൾ ഒന്നാമത്തെ എക്സ്പെരിമെൻറ്റ് നമ്മൾ ഈ രണ്ട് ലായനികൾ ഉപയോഗിച്ചാണ് ചെയ്തു നോക്കിയത്. പക്ഷേ നമ്മുടെ രണ്ടാമത്തെ എക്സ്പെരിമെൻറ്റിൽ ഈ എല്ലാ ലായനികളും ഈ ബ്യൂറത്തിൽ ഒഴിച്ചു നോക്കി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ലായനികളും ഈ ബ്യൂറത്തിൽ ഒഴിച്ചു നോക്കാം. അതിനേക്കാൾ സാധ്യത അതിനേക്കാളും കുറച്ച് കുറഞ്ഞത്
നമ്മുടെ ഈ ജെല്ലാണ്. പിന്നീടുള്ളത് ജലമാണുള്ളത്. നമ്മുടെ ഈ ബ്ലാക്ക് ഷെയ്ഡ് കാരണമാണ് ജലം കാണാൻ പറ്റാത്തത്. ഇനി അതിന് മുകളിൽ നമ്മുടെ നമ്മൾ നേരത്തെ കളത് കലക്കിയ എണ്ണയാണ്. പിന്നെ അതിന് മുകളിലായുള്ളത് നല്ല എണ്ണയാണ്. പിന്നെ ഏറ്റവും സാധ്യത കുറഞ്ഞത് നമ്മുടെ ആദ്യ ടെസ്റ്റ് കണ്ടതുപോലെ തന്നെ മണ്ണെണ്ണയാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കളർക്കോളം. ഓരോരോ കളറുകളും ഇങ്ങനെ തട്ട് തട്ടായി നിൽക്കുന്നതാണ് എൻ്റെ രസമാണ്. കളർക്കോളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും സാന്ദ്രത കൂടിയത് ഏറ്റവും താഴെ, അതിന് സാന്ദ്രത കുറഞ്ഞത് അതിന് മുകളിൽ, പിന്നെ അതിനും കുറഞ്ഞത് അതിന് മുകളിൽ, അതിനും കുറഞ്ഞത് അതിന് മുകളിലായിട്ടാണ് ഇത് വരുന്നത്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള മണ്ണെണ്ണയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹ ശ്രീ ചൈതൻ ജനം സൈൻ ഔട്ട്.